കുന്നംകുളം നഗരത്തിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ ഇടങ്ങളിൽ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. ലഹരി ഉപയോഗവും വിൽപ്പനയും വ്യാപകമായ സ്ഥലങ്ങളിലാണ് തൃശൂരിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. പുതിയ ബസ് സ്റ്റാൻഡ്, തുറക്കുളം മാർക്കറ്റ്, ഗേൾസ് സ്കൂളിന് മുൻവശത്തെ ഇൻഡസ്ട്രിയൽ ഏരിയ, മാണിക്കൻകുന്ന്, ചൂണ്ടൽകുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ശനിയാഴ്ച 12:30 ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി എരുമപ്പെട്ടി, ഗുരുവായൂർ ഉൾപ്പെടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലും പരിശോധന നടത്തുന്നത്. വിദ്യാർത്ഥികളിൽ ഉൾപ്പെടെ ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുക എന്നതാണ് ലക്ഷ്യം. ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ പിടികൂടുന്നതിന് പ്രത്യേക പരിശീലനം ലഭിച്ച ഡെൽമ എന്ന പോലീസ് നായയുമായാണ് പരിശോധന. തൃശൂർ ജില്ലാ പോലീസും കുന്നംകുളം പോലീസും ഡോഗ് സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയ്ക്ക് കുന്നംകുളം പ്രിൻസിപ്പൽ SI ഷിജു, സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രമേശ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സന്ദീപ്, അനൂപ്, രാംഗോപാൽ, ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ ആശിഷ്, സുജിത്, ഡോഗ് സ്ക്വാഡ് അംഗം ബിജു എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു. സിസിടിവി ന്യൂസ്, കുന്നംകുളം.